അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയൊരു കൂടൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇത് ഏറ്റവും കുറഞ്ഞ ചിലവിലാണ് ഈ കൂട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് വീട്ടിൽ വന്ന വേസ്റ്റ് പീസുകളൊക്കെ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ കൂട്. ഒന്നുമില്ല, ഒരു പട്ടികയൊക്കെ കിട്ടുക വെച്ചാൽ മില്ലിൽ കൊണ്ട് പകുതി നേരെ അങ്ങേരുക, എന്നിട്ട് ഈ സൈസ് റീപ്പർ ആക്കിയിട്ടാണ് ഈ കൂട് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ കൂടിൻ്റെ മുഴുവൻ വീഡിയോ ഒക്കെ നമുക്ക് നേരെ പോയിട്ടൊന്ന് കാണാം. ഇപ്പോൾ നമ്മൾ കൂടിൻ്റെ നീളാണ് ഫസ്റ്റ് എടുക്കുന്നത്. 75 സെൻറ്റിമീറ്ററിൽ നമ്മളെന്താക്കുക, 2 പീസ് കട്ട് ചെയ്ത് ഈ 2 പീസ് അളക്കട്ടെ. പിന്നെ 2 പീസ് നമ്മൾ എടുക്കുന്നുണ്ട്. അത് 75 സെൻറ്റിമീറ്റർ കുറച്ചിട്ടാണ് എടുക്കുന്നത്. അതായത് 71 സെൻറ്റിമീറ്ററിലാണ് എടുക്കുന്നത്. അതൊക്കെ എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് 2 പീസ് ഇതും അവിടെ നിൽക്കട്ടെ. പിന്നെ അടുത്ത കഷ്ണം നമ്മൾ മുറിച്ചത് നമ്മൾ 50 സെൻറ്റിമീറ്ററിൽ ഇങ്ങനത്തെ ഒരു 8 പീസാണിത്. 8 പീസ്. ഇത് 40 സെൻറ്റിമീറ്ററിൽ 4 പീസ്. ഇത് 41 സെൻറ്റിമീറ്ററിൽ എടുത്ത ഒരു 3 പീസ്. 35.5 സെൻറ്റിമീറ്ററിൽ 2 പീസ്. ഇതൊരു ചെറിയ പീസും വെറും 15 സെൻറ്റിമീറ്ററിൽ. അപ്പോൾ ഇത്രയും പീസുകളാണ് നമുക്കിതിന് ആവശ്യമായിട്ട്, കൂടിന് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ. അപ്പോൾ നമ്മൾ കൂട് ഇനി ഒന്ന് റെഡിയാക്കാൻ പോവാം. അപ്പം നമ്മൾ നേരത്തെ ഒരു 50 സെൻറ്റിമീറ്ററിൽ ഒരു 8 പീസ് നമ്മൾ ആദ്യം മുറിച്ച് വെച്ചിരുന്നു. പിന്നെ 75 സെൻറ്റിമീറ്ററിൽ ഒരു 2 പീസും 71 സെൻറ്റിമീറ്ററിൽ 2 പീസും മുറിച്ചു. അപ്പോൾ ആദ്യം 50 സെൻറ്റിമീറ്ററിൽ അതിൻ്റെ മുകളിൽ 75 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ആ പീസ് വെക്കുക. എന്നിട്ട് അവിടെ ആണി അടിക്കുക. 50 സെൻറ്റിമീറ്ററിൻ്റെ മുകളിലാണ് 75 സെൻറ്റിമീറ്ററുള്ള പീസാണ് ആദ്യം വെക്കേണ്ടത്. എന്നിട്ട് അത് നമ്മൾ ആദ്യം ആണി അടിച്ചിടട്ടെ. അതിൻ്റെ ആദ്യത്തെ സൈഡ് ആണി അടിക്കുക. എന്നിട്ട് നേരെ തിരിച്ച് അപ്പുറത്തെ സൈഡിൽ വെച്ച് ഒരാണി അടിക്കുക. അപ്പോൾ 75 സെൻറ്റിമീറ്ററുള്ള കറക്റ്റായി. അപ്പോൾ നമ്മൾ ഈ ഭാഗം, കുറച്ച് ഭാഗം നമ്മൾ കാലിന് വേണ്ടിയിട്ട് ഇവിടെ ഒഴിവാക്കി വിടുക. കാലിന് വേണ്ടിയിട്ട് ഒരിത്തിരി, ഏകദേശം ഒരു 3.5 ഇഞ്ച് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ സൈഡും 3.5 ഇഞ്ച്. ഓക്കെ, ഇത് 2 തുല്യ അളവാന്ന് നോക്കുക. 43 അപ്പുറത്ത്. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിൽ നിന്ന് കുറച്ചൊരു ചെറിയ ഒരു പീസ് എടുത്തിരുന്നു. അതിവിടെ വെക്കുക. എന്നിട്ട് അടിക്കുക. ഇത് പുറമേ നിന്ന് വെച്ചടിച്ച് ഇത് ഉള്ളിൽ വെച്ചടിക്കുക. സൈസിലായിക്കോട്ടെ. ഇതിന് നമ്മളിപ്പോൾ ഡോറിൻ്റെ പീസാണ് ഈ അടിക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ ആദ്യം അടിച്ച ആ ഫ്രെയിമിന് നേരെ വെക്കുക, അടിച്ചു കൊടുക്കുക. ഏകദേശം ഒരു സെൻറ്ററിൽ വെച്ചിട്ട് അടിച്ചാൽ മതി. അത് നമ്മളൊന്ന് അളന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ വെച്ച് അങ്ങ് അടിക്കുക. ഒരു അത്യാവശ്യം ഒരു വലുപ്പമുള്ള ഒരു ഡോറ്. അപ്പോൾ അതങ്ങനെ ചെയ്യാനുള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം കിട്ടി. ഇത് നമ്മളെ ഡോറിൻ്റെ ഒരു ഭാഗമാണ് ഈ ഉണ്ടാക്കിയത്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഇനി അതുപോലെ ഒരു ഫ്രെയിമും കൂടി ഉണ്ടാക്കുക. അതിന് പിന്നെ നമ്മളെ ഡോറിൻ്റെ പീസുകളൊന്നും വേണ്ട. നേരെ ബാക്ക് സൈഡിൽ നേരത്തെ അടിച്ചതുപോലെ തന്നെ 75 സെൻറ്റിമീറ്ററുള്ള ആ പീസും വെക്കുക. പിന്നെ 71 സെൻറ്റിമീറ്റർ അതിൻ്റെ ഉള്ളിലും വെച്ചിട്ട് അതുപോലെ ഒരു ഫ്രെയിം കൂടി ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അത്രേ അതിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ ഒരു ഫ്രെയിം കൂടി നമ്മൾ ഉണ്ടാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 2 പീസ് നമ്മൾ അടിച്ച്, ഒന്നിങ്ങനെ അടിച്ച് ഒന്നിങ്ങനെ അടിച്ച്. അപ്പോൾ ഈ 2 പീസ് അവിടെ നിൽക്കട്ടെ. നമ്മൾ കൂടിനുള്ള വീതിയുടെ ആ ഭാഗമാണ് അങ്ങനെ 2 പീസ് വെച്ചിട്ട് ചെയ്യാം. അത് നമ്മളൊരു 3.5 സെൻറ്റിമീറ്റർ കാലിന് വിടുക. നേരത്തെ മറ്റേ ചെയ്ത പോലെ തന്നെ ചെയ്യാം. എന്നിട്ട് ആ പീസ് അത് നമ്മൾ സൈഡ് അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ചെറിയ പീസ് വെക്കാൻ പോകുന്നത്. 2 ചെറിയ പീസുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തിരുന്നത് 40 സെൻറ്റിമീറ്ററിലാണ് മറ്റേതെടുത്തത്. അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. ആ പീസ് ചെറിയ പീസ് അതിൻ്റെ ഉള്ളിൽ വെക്കുക. അപ്പോൾ നമ്മൾ 2 ഫ്രെയിം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പീസ് അടിച്ച് പീസും കൂടി അടിച്ച് വെക്കുക. അത്രേ ഇനി ആവശ്യമുള്ളൂ. അതൊന്നും നമ്മൾ മുഴുവനായിട്ട് വീഡിയോ കാണിക്കുന്നില്ല. ഇപ്പോൾ ഇനി നമ്മളിതൊന്ന് പെയിൻ്റ് അടിക്കുകയാണ്. പെയിൻ്റ് അടിച്ചിട്ട് ബാക്കി ഒന്ന് പെയിൻ്റ് അടിച്ചാണ് വെച്ചേക്കുക. അതൊന്നും മുഴുവൻ വീഡിയോ കാണിക്കുന്നില്ല. ഇതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫ്രെയിമുകളൊക്കെ നമ്മൾ അടിച്ച് പെയിൻ്റൊക്കെ അടിച്ച് ഇതിൻ്റെ നെറ്റൊക്കെ നമ്മൾ അപ്പുറം പെയിൻ്റ് അടിച്ച് വെച്ചിട്ട് ഇനി ഇതൊന്ന് ഉണങ്ങിയിട്ട് ഈ നെറ്റ് ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ നമ്മൾ കാണിക്കും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിക്കോട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ നെറ്റൊക്കെ ഞാൻ പെയിൻ്റൊക്കെ അടിച്ച് പിറ്റത്തെ ദിവസം ഞാൻ ചെയ്തത് ഫുള്ള് പെയിൻ്റ് അടിച്ച് നമ്മുടെ ഫ്രെയിമിനൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് അന്ന് പണി നടന്നിട്ടില്ല. പിറ്റത്തെ ദിവസം നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നല്ല മഴക്കാലം, മൂടിക്കെട്ടിയ കാലാവസ്ഥ, വലിയൊരു ക്ലിയറൊന്നും ഉണ്ടാവില്ല. എന്നാലും മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ മുകളിൽ നമ്മൾ നേരെ ഈ നെറ്റ് വെച്ച് അടിക്കുക ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചിട്ട് നമ്മളങ്ങ് അടിക്കുക. സാധാരണ എല്ലാവരും ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഒരു കൂടുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് അടിക്കരുത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഓരോ സൈഡ് ഓരോ പീസിനും ഇങ്ങനെ നെറ്റ് വെച്ച് അടിച്ചു കൊടുക്കുക. എന്നാൽ കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും. ചെറിയ മുള്ളാണിയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വെച്ച് നമ്മൾ അടിച്ചു കൊടുക്കുക. അതേപോലെ കറക്റ്റ് ഇപ്പുറം വെക്കുക. എന്നാൽ നല്ല നീറ്റായിരിക്കും നെറ്റ് കാണാൻ. ഇപ്പം നമ്മൾ ഒരു സൈഡ് നെറ്റ് അടിച്ചു കഴിഞ്ഞു. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയാൽ നല്ല ഏകദേശം നല്ല വൃത്തിയൊക്കെ ഉണ്ടാവും. നല്ല വൃത്തിയാകും ഇങ്ങനെ ഉള്ളിൽ നിന്ന് അടിച്ചാൽ. അതുപോലെ അടുത്ത സൈഡ് കൂടി എടുക്കുക, എന്നിട്ട് അടിക്കുക. ഒരു 2 നമ്മൾ അടിച്ച് ഇപ്പം ഇങ്ങനത്തെ 2 പീസ് കൂടി നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ കൂടിൻ്റെ എല്ലാ ഭാഗങ്ങളും നെറ്റ് വെച്ച് 2 ചെറിയ പീസ്, 2 വലിയ പീസ്, ഇത് 2 നമ്മൾ ഫുള്ള് നെറ്റ് വെച്ച് അടിച്ച്. ഇനി ഇത് നമ്മളൊരു വാതിലിൻ്റെ ഒരു ഭാഗമാണ്. ഈ ഭാഗം നമ്മൾ നെറ്റ് കട്ട് ചെയ്യണം. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. നമ്മുടെ ഡോറിന്റെ ഭാഗം കട്ട് ചെയ്തു. ഡോറിന്റെ ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ഇനി ഇത് മൊത്തം നമ്മൾ ജോയിന്റ് ചെയ്യാൻ പോവാം. അതാണ് ചെയ്യാൻ പോകുന്നത്. ജോയിന്റ് ചെയ്യാം.
അപ്പോൾ ഫസ്റ്റ് ഈ വലിയ പീസ് നമ്മൾ അടിയിൽ വെക്കുക. അതിനുശേഷം ഈ ചെറിയ പീസുകൾ രണ്ടു കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം പുറത്ത് കാണുന്ന രൂപത്തിൽ വെച്ച് ഇവിടുന്ന് അടിക്കുക. ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ ഇവിടെ വെച്ചിട്ടാണ് അടിക്കേണ്ടത്. കറക്റ്റ് ഒപ്പിച്ച് വെച്ചിട്ട് അടിക്കണം. ഒരു 3-4 ആണി ഞാൻ കൊടുത്താൽ സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കും. ഒരു സൈഡ് നമ്മൾ അടിച്ചു, അതുപോലെ മറ്റേ സൈഡ് വെച്ചടിക്കുക. അങ്ങനെ ഇത് 2 സൈഡും നമ്മൾ ഇതിന്റെ അടിച്ച് ഇനി ഇതിപ്പോ ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു പീസ് എടുത്ത് അടിയിൽ വെക്കുക. അടുത്ത് എന്നിട്ട് ഈ കോഡ് എന്താക്കുക, നേരെ മറച്ച് ഇങ്ങനെ വെക്കുക. കറക്റ്റ് ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ടടിക്കുക. ഇപ്പൊ നമ്മുടെ കൂടിന്റെ ലാസ്റ്റ് ഭാഗത്തില് ഈ ഒരു സൈഡ് കൂടി അടിച്ചാൽ നമ്മുടെ 4 ഭാഗങ്ങളും അടിച്ചു കഴിഞ്ഞു. അപ്പം വലിയൊരു ക്ലിയർ ഒന്നും ഇല്ല. ഇന്നത്തെ മഴയുടെ കാലാവസ്ഥയൊക്കെയാണ് ഇവിടെ. അതുകൊണ്ട് ഒരു മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ കൂടിന്റെ ഏകദേശം ഇനി മുകൾ ഭാഗവും അടിഭാഗവും കൂടി നമ്മൾ വെക്കാനുള്ളൂ. അപ്പൊ അതും കൂടിയുള്ള നെറ്റ് നമ്മൾ ഇട്ട് വേഗത്തിൽ വരാം. ഇനി നമ്മൾ ഇതിന്റെ അടിഭാഗം അടിക്കാൻ പോവുക. അത് ഇതിങ്ങനെ അവിടെ വെക്കുക. ഈ നെറ്റാണ് നമ്മൾ അടിഭാഗത്തേക്ക് ഉപയോഗിക്കുന്നത്. ഇത് നെറ്റ് കുറച്ച് പഴയത് നമ്മളെ കയ്യിലുള്ളതാട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് എടുത്തതാ. പഴയ നെറ്റ് നമ്മളെ കയ്യിലുള്ളതായിരുന്നു. അടിഭാഗം വെച്ചടിക്കാം. അടിക്കുന്ന സമയത്ത് നമ്മൾ സപ്പോർട്ട് ഇവിടെ ഇങ്ങനെ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ചെറിയ റീപ്പർ ആയതുകൊണ്ട് ഇളകിപ്പോകാനുള്ള വകുപ്പുണ്ട്. അടിയിൽ നിന്ന് ഒരു സപ്പോർട്ട് എന്തായാലും കൊടുക്കണം. അപ്പൊ നമ്മള് ലൈറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് പുറത്തേക്ക് വന്നിട്ടാണ് ഇതെടുക്കുന്നത്. പുറത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൈറ്റൊക്കെ ഉണ്ട് തോന്നെ. ഇനി നമ്മൾ അടിഭാഗത്തെ നെറ്റിന്റെ ലാസ്റ്റ് സൈഡാണ് ഈ അടിക്കുന്നത്. ഇനി ഇത് അടിച്ചിട്ടാണ് ബാക്കി പരിപാടി. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ അടിഭാഗം മുഴുവനായിട്ട് അടിച്ച് ഇത് ഇങ്ങനെ വെക്കട്ടെ. പിന്നെ നമ്മൾ ഈ ഒരു കമ്പ് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ മുകളിൽ നെറ്റ് അടിക്കുന്നതിന്റെ മുന്നേ വെച്ചു കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ പിന്നെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ വയ്യാണ് ചെയ്യുന്നത്. അതുപോലെ ഇത് നമ്മൾ ആദ്യം ഉപയോഗിച്ച 2 പാനിയാണ്. ആദ്യം നമ്മൾ ഉപയോഗിച്ചതാണ് ഈ പാനി. ഈ 2 പീസ് ഇതിൻ്റെ 2 സൈഡിൽ നമ്മൾ അടിച്ചു കൊടുക്കണം. എന്നാൽ കൂട് നല്ല സ്ട്രോങ് ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് അടിക്കുന്നത്. ഓക്കെ, ആ മര അതിൻ്റെ ഉള്ളിൽ തന്നെ നോട്ടെ. ഈ ഒരു പീസ് ഇവിടെയും വെക്കട്ടെ. നേരെ തിരിച്ചിങ് വെക്കുക. സൈഡും അടിക്കുക. ഓക്കെ, നേരെ ഇങ്ങോട്ട്
ഫ്രണ്ട്സ് ഇതിന് നമ്മളിതാ ഇനി മുകൾ ഭാഗത്തേക്ക് ഇതെൻ്റെ അടുത്ത് ആദ്യമുള്ളൊരു പഴയ നെറ്റ് തന്നെയാണ്. ഇത് ഞാൻ എടുക്കുന്ന പുതിയൊന്നും വാങ്ങിക്കില്ല, കാരണം മുകൾ ഭാഗമല്ലേ, ഇതൊക്കെ മതി. ഇനി ഇത് നേരെ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്, നേരെ ഇതിലങ്ങ് വെച്ച് കൊടുക്കുക. നമുക്ക് അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ടാക്സ് ആണ്, 3/4 ഇഞ്ച് ടാക്സ് ആണ്, ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് വെച്ചങ്ങ് അടിക്കുക. അപ്പം നമ്മുടെ കൂടിൻ്റെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞതാണ്. നമ്മളിതിന് 2 ചട്ടിയൊക്കെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ആദ്യം തന്നെ ഉള്ളിൽ വെച്ച ഇതിൻ്റെ ചെറിയ ഡോറാണ്. ലവ് ബേർഡ്സിനാകുമ്പോൾ വലിയ ഡോറൊക്കെ വെച്ചാൽ പറന്നു പോകുമല്ലോ, ഇപ്പോൾ ചെറിയ ഡോറാണ്. പിന്നെ ഇതിൻ്റെ കമ്പും ഇതൊക്കെ വെച്ച് ഇനി നമുക്കിവിടെ ഡോറും വെക്കണം. പിന്നെ ഇതൊക്കെ ഒന്ന് കെട്ട് കമ്പി ഉപയോഗിച്ച് കെട്ടുക. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഒരു കാലാവസ്ഥ ഇപ്പോൾ ശരിയില്ലാത്തത് കൊണ്ട് നമുക്ക് ഒന്ന് തെളിഞ്ഞ കാലാവസ്ഥ ഒന്ന് ചെയ്യാം. നമ്മളൊന്നും കൂടി ഇതിന് പെയിൻ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്തേക്കാണ്, കാരണം ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. കാരണം അടിയിൽ നിന്ന് വെച്ചാൽ കച്ചറയും കാര്യമൊക്കെ ആയിരിക്കും, അപ്പോൾ ഒന്നും കൂടി അങ്ങ് ടച്ച് ചെയ്താൽ അങ്ങ് ലെവലാവും. അതിന് വേണ്ടി ഒന്ന് പെയിൻ്റൊക്കെ അടിക്കുകയാണ്. ഇതാ പെയിൻ്റ് ഏകദേശം നമ്മൾ അടിച്ച് കഴിയാനായി. എല്ലാം ഒന്ന് നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു തരാമെന്ന്. ഇതാ ഇപ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് സംഭവമൊക്കെ ക്ലിയറായി, കൂട് നല്ല നീറ്റാക്കി, ഡോറ് വെച്ച് എല്ലാ സംഭവങ്ങളും നമ്മൾ ഇതിന് ചെയ്ത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളൊരു വെള്ള ഷീറ്റ് ഇടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലവ് ബേർഡ്സിൻ്റെ പാനി അതിൻ്റെ ഒരു മറവ് വേണമല്ലോ, അതിന് നമ്മൾ പഴയ ഷീറ്റോ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് മറച്ച് കളയുക. അതൊരു നിർബന്ധ കേസൊന്നുമല്ല, നമ്മളെല്ലാം മറച്ച് അത് ഫുള്ളായിട്ട് അടിച്ച് കഴിഞ്ഞ്. ഇതാ ഇപ്പോൾ നമ്മളെ കൂടിൻ്റെ പണി മൊത്തം കഴിഞ്ഞ്. ഇപ്പോൾ എൻ്റെ ഞാൻ ഇങ്ങനെ ചുമരിൻ്റെ മുകളിൽ നമ്മളെ എൽ ഷേപ്പ് ഒരു 5 റുപ്യേൻ്റെ ക്ലാമ്പ് വാങ്ങിയിട്ട് അടിച്ചതാണ്. അതാണ് എൽ ഷേപ്പ് ക്ലാമ്പ്. അതിന് 1-ന് 5 റുപ്യാണ് ഈ ക്ലാമ്പിന് വരുന്നത്. അത് വാങ്ങിയിട്ട് സ്ക്രൂ ചെയ്തതാണ് ചുമരിൻ്റെ മുകളിൽ. ഇങ്ങനെ ചെയ്താൽ നമുക്ക് വലിയൊരു ചിലവൊന്നും ഉണ്ടാകില്ല. കാല് ഇതൊന്നും കൊടുക്കാണ്ട് നമ്മൾ വീട്ടിന് ചുമരിൻ്റെ അടുത്ത് മുകളിൽ തന്നെ ഇത് ഫിറ്റ് ചെയ്യാം, നല്ല സ്ട്രോങ് ആയിരിക്കും. അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്തത്. ഇതാ ഇപ്പോൾ നല്ല സ്ക്രൂ ചെയ്യുക, ടൈറ്റ് ആയിക്കളയുക, സ്ക്രൂ ചെയ്തിട്ടൊന്നും അങ്ങ് ടൈറ്റ് ആയിക്കളയുക. ഇത്രയും അതിൻ്റെ കാര്യമുള്ളൂ. ഇതാ അപ്പോൾ എന്താ ഒന്നിനും നമുക്ക് കുറുക്കൻ നായിക്കൊന്നും എത്തുകയില്ല. നല്ല ഹൈറ്റിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കനം കുറഞ്ഞ വെയിറ്റ് കുറഞ്ഞൊരു കൂടായത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, കൂടിവിടെ ക്ലാമ്പിൻ്റെ മുകളിൽ നല്ല സെറ്റായിട്ട് വെച്ചിക്ക്. ഇനി ഇതിൽ കുറച്ച് ബേർഡ്സിനെ ഇടണം. ഇപ്പം അത് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ മൊത്തം ഈ കൂടി നമുക്ക് വളരെ ചിലവ് കുറഞ്ഞിട്ടാട്ടെ നമ്മൾ ഇത് ഉണ്ടാക്കിയ. കാരണം ഇതിപ്പോൾ ഒരു 4-5 ദിവസം ചെയ്തിട്ട് നമ്മൾ പണി എന്താ പണിയാകെ 1 മണിക്കൂറേ ഉള്ളൂ. എന്നാലും കാലാവസ്ഥ കുഴപ്പമുള്ളത് കൊണ്ട് ഒരു ദിവസം ഇത് ഫിറ്റ് ചെയ്ത് ഇത് ഇപ്പം തന്നെ വീഡിയോ എടുക്കാൻ ഞങ്ങൾ 2-3 ദിവസമായി കഷ്ടപ്പെടുന്നു. ഇന്നൊരു ചെറിയൊരു വെയിലൊക്കെ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ ലവ് ബേർഡ്സിനൊന്ന് ഇടാൻ പോവാം. അപ്പോൾ ഞാനിത് ലവ് ബേർഡ്സിനാണ് ഇട്ടത്, 2 ജോഡി ലവ് ബേർഡ്സിനാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും സ്നേഹത്തോടെ ബൈ.